ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഇംഗ്ലീഷ് ഫ്രേസസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഫ്രേസസ് നമ്മൾ ആദ്യം പറയും, പിന്നെ അതിൻ്റെ മീനിങ് നോക്കും, പിന്നെ അത് ഉപയോഗിക്കാവുന്ന കുറച്ച് സെനേറിയോസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇവിടെ കുറേ ഇംഗ്ലീഷ് വാക്കുകൾ വരും, എല്ലാത്തിൻ്റെ മീനിങ്സും യൂസേജും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പതിയെ ഇംഗ്ലീഷ് നമുക്ക് നന്നാക്കാം. അപ്പോൾ ആദ്യത്തെ ഫ്രേസ് കീപ് ഗോയിങ്. നമ്മൾ പലരും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ അർത്ഥം കണ്ടിന്യൂ എന്നാണ്. കീപ് ഗോയിങ് എന്ന് വെച്ചാൽ കണ്ടിന്യൂ. ഇനി കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു മാരത്തോൺ ഓടുകയെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ സൈഡിൽ നിന്നിട്ട് നമ്മുടെ ഫ്രണ്ടിനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കീപ് ഗോയിങ് വെച്ചിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുക? ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, കീപ് ഗോയിങ് ഗേൾ, യു ആർ ഓൾമോസ്റ്റ് ദെയർ. എന്നുവെച്ചാൽ നീ ഓട് നന്നായിട്ട്, നീ അവിടെ ഫിനിഷ് ലൈനിൻ്റെ അടുത്ത് എത്താറായി, ഓടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് ആ ഫ്രണ്ടിനെ പ്രോത്സാഹിപ്പിക്കാം. കീപ് ഗോയിങ്, യു ആർ ഓൾമോസ്റ്റ് ദെയർ. ഓൾമോസ്റ്റിന് പകരം നിയർലി എന്നും പറയാം. ഏകദേശം എത്താറായി. കീപ് ഗോയിങ് ഗേൾ, യു ആർ നിയർലി ദെയർ. അവിടെ എത്താറായി, കീപ് ഗോയിങ്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. ഈ പാൻഡമിക്കിൻ്റെ കാലത്ത് പലരും ലോക്ക്ഡൗൺ വേണം അല്ലെങ്കിൽ ലോക്ക്ഡൗൺ വേണ്ട എന്നൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്. അപ്പോൾ ലോക്ക്ഡൗൺ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെങ്ങനെയായിരിക്കും പറയുക? കീപ് ദ ലോക്ക്ഡൗൺ ഗോയിങ് ടിൽ ദ വാക്സിൻസ് ആർ ഹിയർ. വാക്സിൻസ് ഇവിടെ എത്തുന്നത് വരെ ലോക്ക്ഡൗൺ കണ്ടിന്യൂ ചെയ്യൂ. കീപ് ദ ലോക്ക്ഡൗൺ ഗോയിങ് ടിൽ ദ വാക്സിൻസ് ആർ ഹിയർ. ഇനിയിപ്പോൾ വേറൊരു സെനേറിയോ നോക്കാം. ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും ഒരു ഡയറക്ഷൻ ചോദിക്കാമെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ നേരെ പോയിക്കോളൂ, അപ്പോൾ നിങ്ങളെത്തും എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? അപ്പോൾ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ, റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുന്നത്? എക്സ്ക്യൂസ് മീ, വെയർ ഈസ് ദ റെയിൽവേ സ്റ്റേഷൻ? എക്സ്ക്യൂസ് മീ, വെയർ ഈസ് ദ റെയിൽവേ സ്റ്റേഷൻ? അപ്പം നമ്മൾ ഉത്തരം എങ്ങനെയാണ് പറയണേ? കീപ് ഗോയിങ് വെച്ചിട്ട് നേരം നടന്നാൽ മതി, എത്തും എന്ന് നമ്മൾ പറയുക ഇംഗ്ലീഷിൽ കേട്ടോ. ജസ്റ്റ് കീപ് ഗോയിങ്, യു വിൽ റീച്ച് ദെയർ. ജസ്റ്റ് കീപ് ഗോയിങ്. ഇനി അടുത്ത ഫ്രേസ്, ഇതൊരു ഇൻഫോർമൽ ഫ്രേസ് ആണ്. എന്താണ് ഫ്രേസ് നോക്കാം. നോട്ട് ഗോണ ഹാപ്പൻ. ഈ ഗോണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജി ഒ എൻ എൻ എ, ഗോണ എന്ന് വെച്ചാൽ നോട്ട് ഗോയിങ് ടു. ഗോയിങ് ടു എന്നുള്ളതിനെ ഒരു ഷോർട്ടായിട്ട് ഇൻഫോർമലായിട്ട് പറയുകയാണ് ഗോണ. അപ്പം നോട്ട് ഗോണ ഹാപ്പൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ ചാൻസേ ഇല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞാനത് നടത്താതിരിക്കാൻ ശ്രമിക്കും എന്നുള്ള അർത്ഥം വരും, അല്ലെങ്കിൽ നടക്കാനുള്ള ചാൻസ് കുറവാണ്. ഈ രണ്ടർത്ഥത്തിനും അത് ഉപയോഗിക്കും. ഈ പാൻഡമിക്കിൻ്റെ സെനേറിയയിൽ തന്നെ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഒരാൾ പറയാണ്, ദ ഗവൺമെൻറ് വിൽ ഓർഡർ എ കംപ്ലീറ്റ് ലോക്ക്ഡൗൺ. ഗവൺമെൻറ് ഫുൾ ലോക്ക്ഡൗൺ, കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ഓർഡർ ചെയ്യുമെന്ന് ഒരാൾ പറയാണ്, അഭിപ്രായപ്പെടുകയാണ്. അപ്പം മറ്റേ ആൾ എങ്ങനെയാണ് പറയണേ? ആ, ദാറ്റ്സ് നോട്ട് ഗോണ ഹാപ്പൻ, ദ ഇക്കോണമി വിൽ സഫർ. അത് നടക്കാൻ പോണേയില്ല, കാരണം എന്താ, നമ്മുടെ എക്കണോമി ഭയങ്കരമായിട്ട് സഫർ ചെയ്യും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഐ തിങ്ക് ദ ഗവൺമെൻറ് ഈസ് ഗോയിങ് ടു ഓർഡർ എ കംപ്ലീറ്റ് ലോക്ക്ഡൗൺ. ഐ ഡോണ്ട് തിങ്ക് ദാറ്റ്സ് ഗോണ ഹാപ്പൻ, ദ ഇക്കോണമി വിൽ സഫർ. ഇനി അടുത്ത ഫ്രേസ്, ഡ്രോപ്പ് ബൈ. ഡ്രോപ്പ് ബൈ എന്ന് പറഞ്ഞാൽ ടു മേക്ക് എ ഷോർട്ട് വിസിറ്റ്, ഒരു ചെറിയൊരു വിസിറ്റ് ചെയ്യുക. ആരെങ്കിലും നമ്മളെ വിസിറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വിസിറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ ഇങ്ങനെ പറയാം, ഡ്രോപ്പ് ബൈ. അപ്പോൾ എക്സാമ്പിൾസ് നോക്കാം. ഇപ്പം ഞാൻ എൻ്റെ കീസ് ചാവികൾ ഓഫീസിൽ വെച്ച് മറന്നുപോയി. അപ്പം എനിക്ക് വൈകുന്നേരം പോയിട്ട് അതെടുക്കണം. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് പറയുക ഡ്രോപ്പ് ബൈ വെച്ചിട്ട്? ഐ ഫോർ ഗോട്ട് മൈ കീസ് ഇൻ ദ ഓഫീസ്, ഐ വിൽ ഡ്രോപ്പ് ബൈ ദ ഓഫീസ് ടുഡേ ഈവനിങ്. അല്ലെങ്കിൽ ഐ ലെഫ്റ്റ് മൈ കീസ് ഇൻ യുവർ ഓഫീസ്, ഐ വിൽ ഡ്രോപ്പ് ബൈ ടു പിക്ക് ദം അപ്പ് ടുഡേ ഈവനിങ്. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്റ്റോറിൽ പോയിട്ട് കുറച്ച് പേന വാങ്ങിക്കണം, പെട്ടെന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം നമ്മളെങ്ങനെ പറയാം? അപ്പം അനു ആണ് ഇത് ചെയ്യണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണ് എങ്ങനെയാണ് പറയുക? അനു ഡ്രോപ്ഡ് ബൈ ദ സൂപ്പർ മാർക്കറ്റ് ടു പർച്ചേസ് സം പെൻസ്. പർച്ചേസ് എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ. അനു ഡ്രോപ്ഡ് ബൈ ദ സൂപ്പർ മാർക്കറ്റ് ടു പർച്ചേസ് സം പെൻസ്. ഇനി അടുത്തത് ഒരു ടെലിഫോണിക് കോൺവെർസേഷനിൽ പറയാണ്. നമ്മുടെ ഫ്രേസ് എന്താണെന്ന് വെച്ചാൽ, ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ പ്ലീസ് വെയിറ്റ്. ഇത് ടെലിഫോണിക് കോൺവെർസേഷൻസിലാണ് പൊതുവെ ഉപയോഗിക്കുക. ഒരു എക്സാമ്പിൾ സെനേറിയോ നോക്കാം. നമ്മളൊരു ഓഫീസിൽ വിളിക്കുകയാണ്,
എന്നിട്ട് ചോദിക്കുക, ഹലോ ക്യാൻ ഐ സ്പീക്ക് ടു യുവർ മാനേജർ? ഹലോ, എനിക്ക് താങ്കളുടെ മാനേജറോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ബാങ്ക് മാനേജറാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ മാനേജറാവാം. ഹലോ ക്യാൻ ഐ സ്പീക്ക് ടു യുവർ മാനേജർ? അപ്പോൾ എങ്ങനെ ഉത്തരം കൊടുക്കുന്നത്? ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ് ഫോർ എ മൊമെൻറ്റ്? ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ് ഫോർ എ മൊമെൻറ്റ്? ഐ ചെക്ക് ഇഫ് ഷീ ഈസ് അവൈലബിൾ. എനിക്ക് ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുമോ, എനിക്ക് ആൾ അവിടെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഫോൺ കണക്ട് ചെയ്യാൻ പറയുമ്പോൾ പറയണത് ആളവിടെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ടേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഹലോ ക്യാൻ ഐ ടോക്ക് ടു യുവർ മാനേജർ? ഇപ്പോൾ റിപ്ലൈ എങ്ങനെ വരുന്നത്? ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ് ഫോർ എ മൊമെൻറ്റ്? ഐ ഹാവ് ടു ചെക്ക് ഇഫ് ഷീ ഈസ് അവൈലബിൾ. ഇനി വേറെ എന്തെങ്കിലും സാധനം ഒരു കടയിലുണ്ടോ, അല്ലെങ്കിൽ മാങ്ങ, മാമ്പഴക്കാലമൊക്കെ അല്ലേ, നിങ്ങളുടെ സ്റ്റോറിൽ ഫ്രഷ് ആയിട്ടുള്ള മാംഗോ ഉണ്ടോ, മാമ്പഴം ഉണ്ടോ എന്ന് ഒരാൾ വിളിച്ച് ചോദിക്കുക. അപ്പോൾ ആ സ്റ്റോറിൻ്റെ ആൾ പറയാണ്, ഒരു സെക്കൻഡ്, ഞാനൊന്ന് പോയിട്ട് നോക്കട്ടെ മാങ്ങ ബാക്കി ഉണ്ടോ എന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ പറയാൻ നോക്കാം. ഹലോ, ഡു യു ഹാവ് ഫ്രഷ് മാംഗോസ് ടു ഡെലിവർ അറ്റ് ദ മൊമെൻറ്റ്? താങ്കൾക്ക് കടയിൽ ഫ്രഷ് മാംഗോസ് ഉണ്ടോ ഒന്ന് ഡെലിവർ ചെയ്ത് തരാൻ? അപ്പോൾ ഉത്തരം എങ്ങനെ കൊടുക്കുക? ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ് വൈൽ ഐ ഗോ ആൻഡ് സീ ഇഫ് വി ഹാവ് എനി ലെഫ്റ്റ്? നമുക്ക് എന്തെങ്കിലും ഇവിടെ ബാക്കിയുണ്ടോയെന്ന് ഞാൻ പോയി നോക്കുന്ന വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമോ? ക്യാൻ ഐ പുട്ട് യു ഓൺ ഹോൾഡ് വൈൽ ഐ ഗോ ആൻഡ് സീ ഇഫ് വി ഹാവ് എനി ലെഫ്റ്റ്? ഇനി അടുത്ത ഫ്രേസ് ഇൻ ചാർജ് ഓഫ് എന്നുവെച്ചാൽ അത് എന്തെങ്കിലും ഒരു കാര്യത്തിന് ആരെങ്കിലും റെസ്പോൺസിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അതിൻ്റെ അധികാരി ഉണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ പറയുക, ദറ്റ് പേഴ്സൺ ഈസ് ഇൻ ചാർജ് ഓഫ്. ഇപ്പോൾ ഒരു ബാങ്കിൽ നമ്മൾ പോകാമെന്ന് വിചാരിച്ചോ, അപ്പോൾ നമുക്ക് അവിടെ ലോണുകളുടെ സെക്ഷനാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന റിസപ്ഷനിസ്റ്റിന് അല്ലെങ്കിൽ കൗണ്ടറിൽ ഇരിക്കുന്ന ആളുടെ അടുത്ത് എന്താ ചോദിക്കുക? എക്സ്ക്യൂസ് മീ, ഐ വുഡ് ലൈക്ക് ടു സ്പീക്ക് ടു ദ പേഴ്സൺ ഇൻ ചാർജ് ഓഫ് ലോൺസ്. എനിക്ക് ലോണിൻ്റെ ആളായിട്ടൊന്ന് സംസാരിക്കണം. Can I speak to the person in charge of loans? Babu is in charge of collecting the books. Babu ആണ് ബുക്ക് കളക്ട് ചെയ്യാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾ. Babu is in charge of collecting the books. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ റെസ്പോൺസിബിൾ ആണെങ്കിൽ ഞാൻ എങ്ങനെ പറയുക? I am in charge of teaching English. I am in charge of teaching English. അടുത്ത ഫ്രേസ് റണ്ണിങ് ഷോർട്ട് ഓഫ് ടൈം. റണ്ണിങ് ഷോർട്ട് ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ സമയമില്ലാണ്ടായി, നമ്മൾ ഡെഡ് ലൈൻ്റെ അടുത്ത് എത്താറായി എന്നർത്ഥം. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ സെനറി എടുത്താൽ, എനിക്ക് തീരെ സമയമില്ല, എൻ്റെ ട്രെയിന് ഒരു മണിക്കുണ്ട്, എനിക്ക് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങണം. അപ്പോൾ റണ്ണിങ് ഷോർട്ട് ഓഫ് ടൈം ആണ് കേട്ടോ നമ്മുടെ ഫ്രേസ്. അപ്പോൾ നമ്മളെങ്ങനെയാ പറയുക? ഇറ്റ്സ് ഓൾറെഡി 10 AM. I have to leave quickly as I am running short of time for my train. I have to leave quickly. എനിക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങണം. As I am running short of time for my train. ഇനിയിപ്പോൾ നമ്മൾ കോളേജിൽ നിൽക്കണം, റൂമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സമയമില്ല, കാരണം ക്ലാസ് തുടങ്ങും. ഇതെങ്ങനെയാ പറയുക? അപ്പോൾ നമ്മൾ ഫ്രണ്ടിനോട് പറയാണ്, നീ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമോ, എനിക്ക് തീരെ സമയമില്ല, എനിക്ക് ക്ലാസ്സിന് പോകണമെന്ന്. Can you please prepare the breakfast? I am running short of time for my class. Can you please prepare the breakfast as I am running short of time for my class? ഒന്നുകൂടെ പറയാം. Can you please prepare the breakfast as I am running short of time for my class? Since we are running short of time for this video, let's conclude this chapter. അടുത്ത വീഡിയോയിൽ വേറെ ഇംഗ്ലീഷ് ഫ്രേസസും വേറെ ഇംഗ്ലീഷ് യൂസേജസും ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഫ്രേസസ്, ഞാൻ പറഞ്ഞ ഫ്രേസസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെൻറ്റൻസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ യൂസേജ് കറക്റ്റ് ആണെങ്കിൽ ഞാനത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലൊക്കെ ഞാനത് റിപ്ലൈ തരാം. അപ്പോൾ സീ യു, ബൈ ബൈ.